Hello, assalamu alaikum. Welcome back to our channel, Ayruz Food and Craft. ഇന്ന് നമ്മളൊരു റംസാൻ സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും വളരെ ഉപകാരമാകുന്ന ഒരു റെസിപ്പിയാണിത്. മൈദ മാവ് വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ് ഞാനിന്ന് ചെയ്യുന്നത്. നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയൊരു മധുരം കൂടി ഇതിന് വേണം. പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കണം. നമ്മുടെ മാവ് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നു. നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ഒരു മുട്ട വേണം. ഒരേ ഒരു മുട്ട മതി. ആ മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് മതി, അതിൽ കൂടുതലൊന്നും നമുക്ക് വേണ്ട. ഒരു കളർ, ഒരു കുറച്ച് കളർ കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് ഈ വിസ്ക് വെച്ചിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. മുട്ട നമുക്ക് നന്നായിട്ട് അതിൽ അടിച്ച് എടുക്കണം. നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ഈ പാൻ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമ്മൾ ദോശയൊക്കെ ചുടും പോലെ തന്നെ ഒരു തവി മാവെടുത്ത് നമുക്കിതിലേക്ക് ഇതേപോലെ ഒന്ന് പരത്തി, നമുക്ക് ഒരുപാടങ്ങ് പരത്തണ്ട, ചെറിയ ചെറിയൊരു കട്ടിയൊക്കെ വേണം. അപ്പോൾ ഇതേപോലെ ആക്കിയെടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു അല്പം നെയ്യ് ഒന്ന് തൂകി കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരല്പം നെയ്യ് അതിൻ്റെ മുകളിലൊന്ന് തൂകി കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും മറിച്ചിട്ടും തിരിച്ചിട്ടും ഇത് നമുക്ക് നല്ല ഒരു കളറിൽ നമുക്ക് വരും. ഇത് ഇതേപോലെ ഒരു കളർ ചേഞ്ച് ആയിട്ട് വരും. നല്ല ഭംഗി തന്നെ ഉണ്ട് കാണാൻ തന്നെ. രണ്ട് സൈഡിലും ഒരല്പാൽപ്പം നെയ്യൊന്ന് ചേർത്ത് തേച്ച് കൊടുക്കുക. ഒരുപാടൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ മൈദ വെച്ചിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഇതേപോലെ തന്നെ ഒഴിച്ച് നിരത്തി കൊടുക്കാം. നെയ്യ് അല്പം തൂകി കൊടുക്കാം. അതിൽ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ഒന്നൊരു ബ്രൗൺ കളറാക്കി എടുക്കണം. ഇത് നോമ്പ് സമയത്തൊക്കെ നമുക്ക്, നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കിയാൽ നല്ലതാണ്. ഇതിൻ്റെ കൂടെ കറി പോലും വേണ്ട എന്നുള്ളതാണ് സത്യം. കറി പോലും ഇല്ലാതെയാണ് ഞാനിത് കഴിച്ചത്. അപ്പോൾ അത്രയും ടേസ്റ്റിയാണ്. പിന്നെ കറി വേണ്ടവർക്ക് വേണമെങ്കിൽ നമുക്ക് ചിക്കൻ കറി, മട്ടൻ കറിയുടെയൊക്കെ കൂടെയും വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ. അങ്ങനെ എല്ലാം ഞാനിപ്പോൾ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം ഉറപ്പായിട്ടും എല്ലാവരും നോമ്പ് സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോമ്പല്ലാത്തപ്പോഴും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസുമായി കാണുന്നിടം വരെ താങ്ക് യു.